പട്ടടയ്ക്കൽ സാംസ്കാരിക സ്വാധീനത്തെയും സമന്വയത്തെയും പ്രതിഫലിപ്പിക്കുന്ന ഇത് ദ്രാവിഡ നാഗര ശൈലികളും ചാലൂക്യൻ വാസ്തുവിദ്യയും ചേർന്നതാണ്. ശ്രദ്ധേയമായ ക്ഷേത്രശേഖരത്തിന് പേരുകേട്ട കർണാടകയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. വിരൂപാക്ഷ, മല്ലികാർജുന, പാപനാഥ ക്ഷേത്രങ്ങൾ കരകൗശല വൈദഗ്ധ്യത്തെയും മതപരവും സാംസ്കാരികവുമായ വൈവിധ്യത്തെയും പ്രതിനിധീകരിക്കുന്ന ഏറ്റവും വലുതും വിപുലവുമായ നിർമ്മാണങ്ങളാണ്. ബദാമി ചാലൂക്യ പൈതൃകം കൊണ്ടാണ് വാസ്തുവിദ്യയുടെ പരിണാമം കാണപ്പെടുന്നത്. ഒരു കാലത്ത് രാജാക്കന്മാരുടെ കിരീടധാരണ സ്ഥലമായി ഇത് വാഴ്ത്തപ്പെട്ടിരുന്നു. പഴയ കാലത്തിൻ്റെ തെളിവായി ഈ നിലനിൽപ്പിലൂടെ പൈതൃകവും സമ്പന്നമായ പൈതൃകവും പ്രതിഫലിക്കുന്നു.